ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസ്. നിങ്ങളുടെ സിലബസിലുള്ള ഒരു തേർഡ് മൊഡ്യൂൾ, അതായത് കൺസ്ട്രക്ട് മേസൺറി ബ്രിക്ക് വാൾ ആൻഡ് RCC കാസ്റ്റിംഗ്, ബ്രിക്ക് വാൾ കട്ടിംഗ് ഫോർ കോൺക്രീറ്റിംഗ് പൈപ്പ് ലൈൻ. ഇതാണ് നമ്മുടെ മൊഡ്യൂളായിട്ട് തന്നിട്ടുള്ളത്. അതിൽ ബേസിക്കലി മേസൺറി കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ RCC നമുക്ക് പറയാം സാധാരണ കോൺക്രീറ്റ്, റീൻഫോഴ്സ്ഡ് സിമന്റ് കോൺക്രീറ്റിന്റെ പറ്റിയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ തന്നിട്ടുള്ളത്. ഒരു 5 ടോപ്പിക് എന്ന് പറയുന്നത് ബ്രിക്ക്, ലൈം, സിമെന്റ്, അതുപോലെ മോർട്ടാർ, ദെൻ കോൺക്രീറ്റ്, അഗ്രിഗേറ്റ്സിനെ കുറിച്ച്. അപ്പൊ അതില് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ്, അതായത് സിമെന്റ്, അഗ്രിഗേറ്റ്സ്, അതുപോലെ തന്നെ കോൺക്രീറ്റ്. ബേസിക്കലി കോൺക്രീറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, റൈറ്റ്? ഓക്കെ, സോ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് അതാണ് സിമെന്റ്, അഗ്രിഗേറ്റ്, ദെൻ കോൺക്രീറ്റ്. അപ്പോൾ ഈ 3 ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ബേസിക്കലി നമ്മൾ സിമെന്റ് എല്ലാവർക്കും അറിയുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ? നിങ്ങൾ പല കമ്പനികളുടെ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ നിങ്ങൾ ഡെയിലി കാണുന്നുണ്ടാവും. അപ്പൊ അതിൽ എന്താണ് ഒരു സിമെന്റ്, എങ്ങനെയാണ് അല്ലെങ്കിൽ അത് മാനുഫാക്ചർ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷനിൽ സിമെന്റ് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ അതിൽ എൻറ്റയർ സിമെന്റിന്റെ ടോപ്പിക്കിനെ നമുക്ക് ഒരു 4 സബ് ഡിവിഷൻ ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് സിമെന്റിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്, അതായത് ബേസിക് മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, അതുപോലെ അതിന്റെ കെമിക്കൽ കോമ്പോസിഷൻ എന്താണ്, ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് നമ്മൾ സിമെന്റ് മാനുഫാക്ചറിങ് വേണ്ടി യൂസ് ചെയ്യുന്നത്, ദെൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിമെന്റ് ഏതൊക്കെയാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡിഫറെന്റ് കമ്പനീസിന്റെ പേരല്ല, പക്ഷെ ഓരോ സിമെന്റിനും ഓരോ ഡിഫറെന്റ് പർപ്പസ് ഉണ്ട്. ഓക്കെ, ദെൻ വാട്ട് ആർ ദ ബേസിക് ടെസ്റ്റുകൾ, നമ്മൾ ഒരു സിമെന്റിൽ ചെയ്യുന്ന ബേസിക് ടെസ്റ്റുകൾ എന്തൊക്കെയാണ്. ഈ ഒരു 4 ടോപ്പിക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സിമെന്റ് വാസ് ഇൻവെന്റഡ് ബൈ ജോസഫ് ആസ്പിഡിൻ ഇൻ 1824. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇയർ ആണ് കേട്ടോ. കാര്യം നമ്മൾ ആദ്യകാലം സിമെന്റിന് പകരം നമ്മൾ യൂസ് ചെയ്തിരുന്നത് ലൈമായിരുന്നു. സെയിം പർപ്പസ്, അതായത് ഒരു മെറ്റീരിയൽ, അതായത് നമ്മളൊരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് ബൈൻഡിങ് പ്രോപ്പർട്ടി ഉള്ള അല്ലെങ്കിൽ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്ലാസ്റ്ററിങ് പർപ്പസ് നിങ്ങൾക്ക് അറിയാം അല്ലേ? അപ്പോൾ പ്ലാസ്റ്ററിങ്ങിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, ഫൈൻ അഗ്രിഗേറ്റ്, അതായത് സാൻഡ് ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ സാൻഡും സിമെന്റും ചേർത്തിട്ട് ഒരു മിക്സർ ഉണ്ടാക്കും. അതിനെയാണ് നമ്മൾ മോർട്ടാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ മോർട്ടാർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സിമെന്റ് ആവശ്യമുണ്ട്. അതുപോലെ കോൺക്രീറ്റ്, സിമെന്റും ഫൈൻ അഗ്രിഗേറ്റും കോഴ്സ് അഗ്രിഗേറ്റും ചേർന്നിട്ടുള്ള ഒരു കോമ്പോസിറ്റ് ആണ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെയും നമ്മൾ സിമെന്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദ ബേസിക് നീഡ് എന്ന് പറയുന്നത് ഒരു ബൈൻഡിങ് പ്രോപ്പർട്ടി, ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ജോസഫ് ആസ്പിഡിൻ എന്ന് പറയുന്ന ഒരു ബ്രിക്ക് ലെയർ ആണ് ആദ്യമായിട്ട് സിമെന്റ് കണ്ടെത്തിയത്. ദെൻ എന്തൊക്കെയാണ് ഒരു സിമെന്റ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് നമുക്ക് നോക്കാം. കാൽക്കേറിയസ് മെറ്റീരിയൽസ്, സിലീഷ്യസ് മെറ്റീരിയൽസ് ആൻഡ് ആർജിലീഷ്യസ് മെറ്റീരിയൽ, ഫൈനലി ജിപ്സം. ഈ 4 മെറ്റീരിയൽസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് സിമെന്റിന്റെ മാനുഫാക്ചറിങ്ങിന് വേണ്ടി ആവശ്യമുള്ളത്. കാൽക്കേറിയസ് മീൻസ് കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ള മെറ്റീരിയൽസിനെയാണ് നമ്മൾ കാൽക്കേറിയസ് മെറ്റീരിയൽ പറയുന്നത്. ഓക്കെ, കാൽസ്യം ഓക്സൈഡ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദെൻ സിലീഷ്യസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്ക കണ്ടന്റ് കൂടുതലുള്ളത്, സിലിക്ക ഓക്സൈഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ദെൻ ആർജിലീഷ്യസ് മെറ്റീരിയൽ, ആർജിൽ മീൻസ് ക്ലേ ആണ്, ക്ലേ കണ്ടന്റ്. ഓക്കെ, ദെൻ ജിപ്സം. ഫൈനലി, അതായത് സിമെന്റ് മാനുഫാക്ചറിങ്ങിന്റെ ഫൈനൽ സ്റ്റേജിലാണ് നമ്മൾ ജിപ്സം. ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് എ സെറ്റ് റെഗുലേറ്റർ. സെറ്റ് റെഗുലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സിമെന്റ് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോൺക്രീറ്റ് ആണെങ്കിലും മോർട്ടാർ ആണെങ്കിലും ചിലപ്പോൾ ആ സെയിം മൊമെന്റിൽ തന്നെ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. മേ ബി ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സിമെന്റ് സെറ്റായി പോകാൻ പാടില്ല. അപ്പോൾ ആ പെട്ടെന്നുള്ള സെറ്റിംഗ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിമെന്റിൽ നമ്മൾ ജിപ്സം ആഡ് ചെയ്യുന്നത്. അപ്പോൾ സിമെന്റ് മാനുഫാക്ചറിന്റെ ഫൈനൽ സ്റ്റേജിലാണ് ജിപ്സം ആഡ് ചെയ്യുന്നത്. ഓക്കെ, ദെൻ എന്തൊക്കെ പ്രോസസ്സാണ് ഈ സിമെന്റ് മാനുഫാക്ചറിംഗിൽ നമുക്ക് നോക്കിയോക്കാം. ആദ്യം ഗ്രൈൻഡിങ് ദ റോ മെറ്റീരിയൽസ്. നമ്മൾ പറഞ്ഞു റോ മെറ്റീരിയൽസ് കാൽക്കേറിയസും സിലീഷ്യസ് മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഡിഫറെന്റ് ഓക്സൈഡ്സ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഡിഫറെന്റ് സ്റ്റോൺസ് ആയിട്ടാണ്. ഇപ്പോൾ കാൽസ്യം ഓക്സൈഡ് അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് എന്നൊക്കെ പറയുന്നത്
വലിയ വലിയ എന്താ പറയുക സ്റ്റോൺ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത് ഈ റോ മെറ്റീരിയൽസ്. അപ്പൊ അതിനെല്ലാം തന്നെ നമ്മൾ ആദ്യം ഗ്രൈൻഡ് ചെയ്യണം. ഓക്കെ, ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽസ് എല്ലാം മിക്സ് ചെയ്യും. മിക്സിംഗ് നമ്മൾ ഡ്രൈ മിക്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വെറ്റ് മിക്സിംഗ് ഉണ്ട്. ഇൻ ദ പ്രസൻസ് ഓഫ് മോയ്സ്ചർ കണ്ടന്റ് ആണെങ്കിൽ ഇറ്റ് ഈസ് വെറ്റ് മിക്സ് അല്ലെങ്കിൽ വെറ്റ് പ്രോസസ് എന്ന് പറയാം. റോ മെറ്റീരിയൽസ് മിക്സ് ചെയ്യുന്നത് ഇൻ ദി ആബ്സെൻസ് ഓഫ് മോയ്സ്ചർ ആണെങ്കിൽ ഡ്രൈ പ്രോസസ്സും. ദെൻ അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഈ റോ മെറ്റീരിയൽസ് നമ്മൾ ബേൺ ചെയ്യും. ബേണിംഗ് ഇൻ എ കിലിൻ. ഓക്കെ, കിലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേംബറാണ്. ഒരു വലിയ ഇതുപോലെ ഇങ്ങനൊരു ഷേപ്പിൽ നിങ്ങൾ സിമെന്റ് മാനുഫാക്ചറിങ് യൂണിറ്റ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ വലിയൊരു ചേംബർ ആയിരിക്കും, അതിനെ നമ്മൾ കിലിൻ എന്ന് പറയുന്നത്. സോ ഈ കിലിനിൽ വെച്ചിട്ട് നമ്മൾ ഈ റോ മെറ്റീരിയൽസ് മിക്സ് ചെയ്തത് ബേൺ ചെയ്യും at a temperature of 1300 to 1500 degrees Celsius. Again, this temperature is very important. Almost നമ്മുടെ ഓവർസിയർ ലെവലിലും ഡിപ്ലോമ ലെവൽ എക്സാംസിനൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ കിലിൻ ടെമ്പറേച്ചർ എത്രയാണെന്നുള്ളത് അതിൻ്റെ മാനുഫാക്ചറിങ് പ്രോസസ്സിൽ. ദെൻ അങ്ങനെ നമുക്ക് ബേൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ റോ മെറ്റീരിയൽസ് ബേൺ ചെയ്താൽ കിട്ടുന്ന നോഡുലാർ ഷേപ്പിലുള്ള പാർട്ടിക്കിൾസിനെയാണ് നമ്മൾ ക്ലിങ്കർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിങ്കർ. അങ്ങനെ ആ ക്ലിങ്കർ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു നോഡുലാർ ഷേപ്പിലുള്ള ക്ലിങ്കർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൂൾ ചെയ്യും. ഓക്കെ, ആ കൂൾ ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ ആ നോഡുലാർ ഷേപ്പിലുള്ള ക്ലിങ്കേഴ്സിനെ പൊടിക്കും. ഓക്കെ, ആ പൊടിക്കുന്ന സമയത്ത് പൗഡർ ഫോമിലേക്ക് ആക്കി മാറ്റുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ജിപ്സം ആഡ് ചെയ്യുന്നത്. അഗെയിൻ ദിസ് പെർസെൻറ്റേജ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. 3 to 5% ആഡ് ചെയ്യും. ഇതാണ് ഒരു ഓവറോൾ സിമെന്റിന്റെ മാനുഫാക്ചറിങ് പ്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യും, ആ മെറ്റീരിയൽസിനെ ഗ്രൈൻഡ് ചെയ്യും, ദെൻ മിക്സ് ചെയ്യും, ബേൺ ചെയ്യും, ദെൻ പൗഡർ ഫോമിലേക്ക് മാറ്റും. ആ ടൈമിൽ നമ്മൾ ജിപ്സം ആഡ് ചെയ്യും. ക്ലിയർ? സിമെന്റ് മാനുഫാക്ചറിങ്ങിന്റെ പ്രോസസ്സ് ഇതാണ് ഒരു ഓവറോൾ പ്രോസസ്സ് കേട്ടോ. ഓക്കെ, ദെൻ സോ ബേസ്ഡ് ഓൺ ദാറ്റ് ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ദ മേജർ ഇൻഗ്രീഡിയൻസ് ഓഫ് പോർട്ട്ലാൻഡ് സിമെന്റ് ആർ. എന്താണ്? ഏതായിരിക്കും? ലൈം ആൻഡ് സിലിക്കയാണ് കറക്റ്റ് ആൻസർ. കാര്യം ഞാൻ പറഞ്ഞു കാൽക്കേരിയസ് മെറ്റീരിയൽസും അതുപോലെ തന്നെ സിലീഷ്യസ് മെറ്റീരിയൽസും ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് റോ മെറ്റീരിയൽസ്. അതിന്റെ കെമിക്കൽ കോമ്പോസിഷൻ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അപ്പോൾ ദ വെരി ഫസ്റ്റ് ആൻസർ ഓപ്ഷൻ ലൈം ആൻഡ് സിലിക്ക ഇസ് ദ കറക്റ്റ് ആൻസർ. മേജർ ഇൻഗ്രീഡിയൻസ് ഓഫ് പോർട്ട്ലാൻഡ് സിമെന്റ്. അഗെയിൻ ശ്രദ്ധിക്കുക, നമ്മൾ സിമെന്റ് എന്ന് പറയുന്നത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിനെയാണ്, OPC. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ OPC എന്ന് കാണുകയാണെങ്കിൽ ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന, അതായത് മാനുഫാക്ചറിങ് ആണെങ്കിലും ദെൻ അതിലെ കോമ്പോസിഷൻ ആണെങ്കിലും അതുപോലെ തന്നെ ടെസ്റ്റുകളാണെങ്കിലും എല്ലാം തന്നെ നമ്മൾ OPCനെ ബേസ് ചെയ്തിട്ടാണ് പറയുക. ഓക്കെ, ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഈ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് എന്ന് പറയുന്നത് അവൈലബിൾ ആണ്, പക്ഷെ നമ്മൾ കൂടുതലും യൂസ് ചെയ്യാറില്ല. പകരം ഈ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിൽ കുറെ അധികം ചേഞ്ചസ് വരുത്തിയിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടീസ് ചേഞ്ചസ് വരുത്തിയിട്ടുള്ള സിമെന്റുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും PPC എന്ന് പറയുന്ന സിമെന്റ്, പോർട്ട്ലാൻഡ് പെർസലോണ സിമെന്റ്, അതുപോലെ പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ്. ഇതൊക്കെയാണ് നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ OPC എന്ന് പറയുന്നത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് എന്നൊരു പാറ്റന്റ് ആയിരുന്നു. ഓക്കെ, ആ പാറ്റന്റ് ഒക്കെ അതായത് ആ 1824 ആള് ഇൻവെന്റ് ചെയ്ത സമയത്ത് കണ്ടെത്തിയിട്ടുള്ളതാണ്. ഓക്കെ, പക്ഷെ ഇപ്പോഴും നമ്മൾ അറിയപ്പെടുന്നത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് തന്നെയാണ്, സിമെന്റ് നമ്മൾ പറയുന്നത്. ഓക്കെ, ദെൻ അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ ദി മാനുഫാക്ചർ ഓഫ് സിമെന്റ് ഫോർ ബേണിംഗ് പർപ്പസസ് ദ കിലിൻ യൂസ്ഡ്. ഏത് ടൈപ്പ് കിലിനാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത് ബേണിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്? യെസ്, റോട്ടറി കില്ലിനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യം നമ്മൾ ആ പ്രോസസ്സിൽ ആദ്യം റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്തു, അതിനുശേഷം മിക്സ് ചെയ്തു. മിക്സിങ് രണ്ട് രീതിയിലുണ്ടെന്ന് പറഞ്ഞു, ഒന്ന് വെറ്റ് പ്രോസസ്സും അതുപോലെ തന്നെ ഡ്രൈ പ്രോസസ്സും. നമ്മൾ വാട്ടർ യൂസ് ചെയ്തിട്ടാണ് റോ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് വെറ്റ് പ്രോസസ് എന്നും അതല്ലെങ്കിൽ ഡ്രൈ പ്രോസസ് എന്നും പറയും. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള റോ മെറ്റീരിയൽസിനെ ബേൺ ചെയ്യും. ബേണിംഗ് ഇൻ എ കിലിൻ. കിലിൻ അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് റോട്ടറി ഷേപ്പിലുള്ളതാണ്. ഓക്കെ, ദെൻ സർക്കുലർ ഷേപ്പിലുള്ളത്. ദെൻ അതിന്റെ ടെമ്പറേച്ചർ ഓർത്തിരിക്കുക, എത്രയാണ് ഇതിന്റെ ടെമ്പറേച്ചർ? ദിസ് ക്വസ്റ്റ്യൻ ഈസ് റിഗാർഡിംഗ് ദ ടെമ്പറേച്ചർ ഓഫ് റോട്ടറി കിലിൻ. എത്രയാണ്? ടു ഒബ്റ്റെയിൻ, യെസ്, ഇറ്റ് ഈസ് ഓപ്ഷൻ സി, 1300 ഡിഗ്രി
Celsius to 1500 degrees Celsius. Okay, so then to retard the initial setting time of cement, the compound responsible for to retard. എന്താണ് ഇതിന്റെ മീനിങ്? റിട്ടാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്സലറേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സലറേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് റിട്ടാർഡേഷൻ എന്ന് പറയുന്നത്. സെറ്റിംഗ് ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സിമെന്റിന്റെ സെറ്റിംഗ് ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പൗണ്ട് ഏതായിരുന്നു? ജിപ്സം. യെസ്, ജിപ്സം. ഓപ്ഷൻ ബി, ജിപ്സം ഈസ് ദ കറക്റ്റ് ആൻസർ. ഞാൻ പറഞ്ഞു ഫൈനലി, അതായത് നമ്മൾ ബേൺ ചെയ്ത് കഴിഞ്ഞാൽ, റോ മെറ്റീരിയൽസ് ബേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോഡുലാർ ഷേപ്പിലുള്ള ക്ലിങ്കർ ഫോം ചെയ്യും. ആ ക്ലിങ്കർ എന്നുള്ള ടേം ഓർത്തിരിക്കുക കേട്ടോ. കാര്യം നമ്മൾ സിമെന്റിന്റെ മാനുഫാക്ചറിൽ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ടേം ആണത് ക്ലിങ്കർ എന്ന് പറയുന്നത്. ആ ക്ലിങ്കർ കൂൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കൂളിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഫൈൻ പൗഡർ ആക്കി മാറ്റും. അതായത് സിമെന്റ് നമ്മൾ സാധാരണ കാണുന്ന സിമെന്റിനെ പോലെ നമ്മൾ ഫൈൻ പൗഡർ ആക്കും. ആ ഫൈൻ പൗഡർ ആക്കി മാറ്റുന്ന ടൈമിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജിപ്സം ആഡ് ചെയ്യുന്നത്. വാട്ട് ഈസ് ദ പെർസെൻറ്റേജ് ഓഫ് ദാറ്റ്? എത്രയാണ് അതിന്റെ പെർസെൻറ്റേജ്? 3 to 5% ആണ്. നോർമലി 3 to 5% ആണ്. ഓക്കെ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. So, in order to prevent the flash setting of cement. Okay, that is the definition. Then, so manufacturing process is over. Okay, so next we move on to the chemical composition. ഇപ്പോൾ നമ്മൾ പറഞ്ഞു റോ മെറ്റീരിയൽസ് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോമ്പോസിഷൻ, അതായത് അതിൻ്റെ പെർസെൻറ്റേജ്, ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. കാര്യം സിമെന്റിന്റെ കേസിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഈ കെമിക്കൽ കോമ്പോസിഷൻ എന്ന് പറയുന്നതും അതിൽ തന്നെ അതിൻ്റെ ഫംഗ്ഷനും. അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതലുള്ളത് കാൽക്കേരിയസ് മെറ്റീരിയൽസ് ആണ്. കാര്യം നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ സിമെന്റ് യൂസ് ചെയ്യുന്നത്? ബൈൻഡിങ് പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെറ്റീരിയൽസിനെ. അതായത് അഗ്രിഗേറ്റ്സ് ആണെങ്കിലും, അതായത് ഫൈൻ അഗ്രിഗേറ്റും കോഴ്സ് അഗ്രിഗേറ്റിനൊക്കെ തമ്മിൽ ബൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സിമെന്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബൈൻഡിങ് പ്രോപ്പർട്ടി ഏറ്റവും കൂടുതൽ ഒരു മെറ്റീരിയലാണ് ലൈം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആദ്യകാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനേക്കാൾ സ്ട്രെങ്ത് ഉള്ള ഒരു മെറ്റീരിയലാണ് സിമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാൽസ്യം ഓക്സൈഡ് ആണ് ഏറ്റവും കൂടുതൽ അതിനകത്തുള്ളത്, 60 to 67%. And the function is very important, which controls the strength. Okay, അതായത് സിമെന്റിന് സ്ട്രെങ്ത് നൽകുന്ന ഒരു ഓക്സൈഡ് അല്ലെങ്കിൽ റോ മെറ്റീരിയൽ ആണ് കാൽസ്യം ഓക്സൈഡ് എന്ന് പറയുന്നത്. പക്ഷേ when it excess, നമ്മൾ കൂടുതലാണെങ്കിൽ, which makes unsound. Then കാൽസ്യം ഓക്സൈഡ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് സിലിക്ക ഓക്സൈഡ് ആണ്, SiO2, 17 to 25%. Again, silica also gives strength, but the excess of silica causes slow setting. അതായത് സിമെന്റിന്റെ സ്ലോ സെറ്റിങ്ങിന് കാരണമാവും സിലിക്ക കൂടുതലാണെങ്കിൽ. ദെൻ പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് അലുമിനിയാണ്, 3 to 8%, which is responsible for quick setting. ഓക്കെ, അതായത് സിമെന്റ് പെട്ടെന്ന് സെറ്റ് ആവാൻ കാരണമാവുന്ന ഒരു കോമ്പൗണ്ട് ആണ് അലുമിന എന്ന് പറയുന്നത്. എക്സസ് ലോവേഴ്സ് ദി സ്ട്രെങ്ത്, സ്ട്രെങ്ത് കുറയ്ക്കാൻ കാരണമാവും. ദെൻ അയൺ ഓക്സൈഡ് 0.5 to 6% ആണ്, വിച്ച് ഗീവ്സ് ദ കളർ ടു സിമെന്റ്. ശ്രദ്ധിക്കുക, സിമെന്റ് ആണെങ്കിലും ഇനി നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബ്രിക്ക് ആണെങ്കിലും എല്ലാത്തിലും അയൺ ഓക്സൈഡിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കളർ ഗിവിംഗ് കോമ്പൗണ്ട് ആണ്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്യാം. കാരണം ഏതൊരു മെറ്റീരിയൽ, ഇപ്പൊ നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽ ബ്രിക്ക് ആണെങ്കിലും അതുപോലെ തന്നെ സിമെന്റ് ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ കളർ ഗിവിംഗ് കോമ്പൗണ്ട് എന്ന് പറയുന്നത് അയൺ ഓക്സൈഡ് ആണ്. ഓക്കെ, ദെൻ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഒരു ഓക്സൈഡ് ആണ് മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് പറയുന്നത്. അപ്പാർട്ട് ഫ്രം ഈ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഈ 5 ഓക്സൈഡ്, 5 ഓക്സൈഡിൽ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ളത് മഗ്നീഷ്യം ഓക്സൈഡ് ആണ്. Again, which imparts color and hardness, excess causes cracks. Okay, then finally alkalis, ഒരു certain percentage alkalis ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ആൽക്കലീസ് ഈ പറഞ്ഞ 1.3% എബോവ് ഒക്കെ ആണെങ്കിൽ വിച്ച് കോസസ് എഫ്ലോറസെൻസ് ആൻഡ് ക്രാക്കിംഗ്. എഫ്ലോറസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിമെന്റിന്റെ പുറത്ത് ഒരു വൈറ്റിഷ് ആയിട്ടുള്ള ഡെപ്പോസിറ്റ്. ഇതേ സെയിം ടേം നമ്മൾ ബ്രിക്ക് മേസൺറിയിലും ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, എഫ്ലോറസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽക്കലീസ് സോൾട്ട് കാരണം ഉണ്ടാകുന്ന ഒരു വൈറ്റിഷ് ആയിട്ടുള്ള ഒരു ഡെപ്പോസിറ്റിനെയാണ് നമ്മൾ എഫ്ലോറസെൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആൽക്കലീസിന്റെ എക്സസ് കാരണമാണ് എഫ്ലോറസെൻസ് ഉണ്ടാവുക. ഓക്കെ, so based on that, the first question is, for the manufacture of Portland cement, the proportions of raw materials used. എത്രയാണ് അതിന്റെ പ്രൊപ്പോർഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലൈം, സിലിക്ക ആൻഡ് അതേഴ്സ്. ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്?
അതായത് നമുക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ടേബിളിൽ മാച്ച് ആവുന്ന അല്ലെങ്കിൽ ഓൾമോസ്റ്റ് മാച്ച് ആവുന്ന ഏത് ഓപ്ഷനാണ് നമുക്കുള്ളത് ഇവിടെ? യെസ്, ഓപ്ഷൻ എ ആണ്. കാര്യം നമ്മൾ പറഞ്ഞു ലൈമിൻ്റെത് 60 to 67% ആണ്. സോ തന്നിട്ടുള്ള ഓപ്ഷനിൽ 63 is fine. Then silica 18 to 25% ആണ്, 22% is fine. And others ബാക്കി എല്ലാവരും ചേർത്തിട്ടുള്ളത് 15% ആണ്. കാര്യം ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ബാക്കി രണ്ട് ഓപ്ഷനിലും ബിയും സിയും ആണെങ്കിലും ഒന്ന് തന്നിട്ടുള്ള നമുക്ക് അറിയുന്ന ലിമിറ്റിനേക്കാൾ കൂടുതലാണ്. കാര്യം 60 to 67 അല്ലെങ്കിൽ 60 to 65 എന്നൊക്കെ നിങ്ങൾ കാണാറുണ്ട് കേട്ടോ. മേ ബി ചില ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ 60 to 65 നമുക്ക് കാണാൻ പറ്റും. പക്ഷേ 70 എന്ന് പറയുന്നത് എക്സസ് ആണ്. അതുപോലെ തന്നെ 40 എന്ന് പറയുന്നത് വളരെ കുറവുമാണ്. ഓക്കെ, സോ ഓപ്ഷൻ എ ഇസ് ദ കറക്റ്റ് ആൻസർ. പിക്ക് അപ്പ് ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഫ്രം ദി ഫോളോയിങ്. അതായത് നമ്മൾ നേരത്തെ ആ കോമ്പോസിഷനും ഓക്സൈഡ്സും പറഞ്ഞു, അതിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് തേർഡ് കോളത്തിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണിത്. ലൈൻ ഇൻ എക്സസ് കോസസ് ദ സിമെന്റ് ടു എക്സ്പാൻഡ് ആൻഡ് ഡിസൻറ്റഗ്രേറ്റ്. എക്സ്പാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സിലിക്ക ഇൻ എക്സസ് കോസസ് സിമെന്റ് ടു സെറ്റ് സ്ലോലി. അലുമിന കൂടിക്കഴിഞ്ഞാൽ വിച്ച് റിഡ്യൂസസ് ദ സ്ട്രെങ്ത് ഓഫ് സിമെന്റ്. ഓൾ ദി ഓപ്ഷൻസ് ആർ കറക്റ്റ്. ഏതാണ്? യെസ്, ഓൾ ദി ഓപ്ഷൻസ് ആർ കറക്റ്റ് അല്ലെ? കാര്യം ഞാൻ പറഞ്ഞു ലൈം ആണെങ്കിലും സിലിക്ക ആണെങ്കിലും സ്ട്രെങ്ത് കൺട്രോൾ ചെയ്യുന്ന പാരാമീറ്റേഴ്സ് ആണ്, ഓക്സൈഡ്സ് ആണ്. പക്ഷെ ലൈം എക്സസ് ആയി കഴിഞ്ഞാൽ അത് അൺസൗണ്ട് ആവാൻ ചാൻസ് ഉണ്ട്. അൺസൗണ്ട് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമെന്റ്, അതായത് സിമെന്റ് പാർട്ടിക്കിൾസിൽ ലൈം കൂടുതലാണെന്നുള്ളത്. അപ്പൊ എക്സ്പാൻഷൻ, ഫ്രീ ലൈമിന്റെ എക്സ്പാൻഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് അവിടെ. ഓക്കെ, ദെൻ സിലിക്ക എക്സസ് ആണെങ്കിൽ നമുക്ക് ഈ സിമെന്റ് സെറ്റ് സ്ലോലി. ആൻഡ് ഓൾസോ അലുമിന കൂടിക്കഴിഞ്ഞാൽ വിച്ച് റെഡ്യൂസസ് ദ സ്ട്രെങ്ത് ഓഫ് സിമെന്റ്. സോ ഓപ്ഷൻ ഡി ഈസ് ദ കറക്റ്റ് ആൻസർ. ഫൈൻ. ദെൻ വാട്ട് ഈസ് ദ കളർ ഗിവിംഗ് കോമ്പൗണ്ട് ഇൻ സിമെന്റ്? ഞാൻ നേരത്തെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, ഒബ്വിയസ്ലി അയൺ ഓക്സൈഡ് ഈസ് ദ കറക്റ്റ് ആൻസർ. ബിക്കോസ് അത് ഞാൻ പറഞ്ഞു ബ്രിക്ക് ആണെങ്കിലും സിമെന്റ് ആണെങ്കിലും രണ്ട് കേസിലും നമുക്ക് അയൺ ഓക്സൈഡ് ആണ് കളർ ഗിവിംഗ് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ അതിന്റെ കെമിക്കൽ കോമ്പോസിഷൻ പറഞ്ഞു, ഇപ്പോൾ മാനുഫാക്ചറിങ് പ്രോസസ്സ് പറഞ്ഞു. ദെൻ കോമ്പോസിഷൻ ഓഫ് സിമെന്റ് ക്ലിങ്കർ. ഞാൻ പറഞ്ഞു ബേൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ റോ മെറ്റീരിയൽസ്, അതായത് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽസിന്റെ പ്രൊപ്പോർഷൻ ആണ് നമ്മൾ പറഞ്ഞത്. അതായത് കാൽസ്യം ഓക്സൈഡ്, സിലിക്ക ഓക്സൈഡ്, അലുമിന, ഓക്കെ, അതിന്റെയൊക്കെ നമ്മൾ റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഫോമിലാണ്. ഇനി ഞാൻ പറഞ്ഞു ബേൺ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിങ്കർ ഫോം ചെയ്യുന്നു അല്ലെ? നോഡുലാർ ഷേപ്പിലുള്ള ക്ലിങ്കേഴ്സ് ഫോം ചെയ്യുന്നു പറഞ്ഞു. ആ ക്ലിങ്കർ, അതായത് ബേൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറെ കെമിക്കൽ റിയാക്ഷൻസ് നടക്കും, റൈറ്റ്? അപ്പൊ ആ കെമിക്കൽ റിയാക്ഷന് ശേഷം ഉണ്ടാവുന്ന കോമ്പൗണ്ട്സ് ആണ് ഇവിടെ ഫസ്റ്റ് കോളത്തിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് കോളത്തിൽ അതിന്റെ കോമ്പോസിഷനും തേർഡ് കോളത്തിൽ ഫംഗ്ഷൻ. അഗെയിൻ ഈ ഒരു ടേബിളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ദെൻ വാട്ട് ഈസ് C3S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈ കാൽസ്യം സിലിക്കേറ്റ് എന്നാണ് കേട്ടോ. ട്രൈ കാൽസ്യം അറിയാത്തവർ ജസ്റ്റ് നോട്ട് ചെയ്യാം. ട്രൈ കാൽസ്യം സിലിക്കേറ്റിന്റെ ഷോർട്ട് ഫോം ആണ് C3S എന്ന് പറയുന്നത്. അതിന് പറയുന്ന വേറൊരു പേരാണ് എലൈറ്റ് എന്നുള്ളത്. അതിന്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് നോർമലി 45 to 60% ആണ്. അതായത് ടോട്ടൽ സിമെന്റ് ക്ലിങ്കറിന്റെ അതിൽ 45 to 60% C3S ആയിരിക്കും. അപ്പോൾ ഈ C3S കണ്ടന്റ് നമുക്ക് കൂടുതൽ ഉണ്ടെങ്കിൽ ഏർലി സ്ട്രെങ്ത്, അതായത് സിമെന്റിന്റെ ഏർലി സ്ട്രെങ്ത്തിന് കാരണമാവും. ആൻഡ് ഓൾസോ ദ ഹീറ്റ് ജനറേഷൻ, ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി സ്ട്രെങ്ത് ആണ്. അതായത് സിമെന്റ്, ഏത് ടൈപ്പ് സിമെന്റ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏർലി സ്ട്രെങ്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഏർലി സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ, അതായത് നമ്മളൊരു 7 days കിട്ടുന്ന സിമെന്റിന്റെ സ്ട്രെങ്ത് നമുക്കൊരു 3 days തന്നെ കിട്ടണമെങ്കിൽ we can increase the C3S content. അതായത് C3S കണ്ടന്റ് കൂടുതലുള്ള സിമെന്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏർലി സ്ട്രെങ്ത് കിട്ടും. കാരണം നമുക്കറിയാം ഇന്നത്തെ കൺസ്ട്രക്ഷൻ പ്രാക്ടീസ് എന്നൊക്കെ പറയുന്നത് വളരെ ഷെഡ്യൂൾഡ് ആയിട്ടാണെങ്കിൽ കൂടി വളരെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നത്, റൈറ്റ്? ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ ഹൈവേന്റെ ഒക്കെ റിനോവേഷൻസ്, അതായത് റിപ്പയർ വർക്ക് ആലോചിച്ചാൽ മതി. ഈ ഹൈവേന്റെ റിപ്പയർ വർക്ക്സിൽ നമുക്ക് ഒരുപാട് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ട്രാഫിക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് അവിടെ കോൺക്രീറ്റ് സെറ്റ് ആവണം, അല്ലെങ്കിൽ സെറ്റ് ആയാൽ മാത്രം പോരാ, അതിന് കൂടുതൽ സ്ട്രെങ്ത് അച്ചീവ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ C3S കണ്ടന്റ് കൂടുതലുള്ള സിമെന്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഏതാണ് ഈ C3S കണ്ടന്റ് കൂടുതലുള്ള സിമെന്റ് നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിമെന്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നോക്കാം. ഓക്കെ, ദെൻ അടുത്ത കോമ്പൗണ്ടിന്റെ പേരാണ് C2S അഥവാ ഡൈ കാൽസ്യം സിലിക്കേറ്റ്. അപ്പോൾ 3 എന്ന് പറഞ്ഞാൽ ട്രൈ, ഓക്കെ, അത്ര ആലോചിച്ചാൽ മതി. ട്രൈ കാൽസ്യം സിലിക്കേറ്റ്. ഓക്കെ, 3 ട്രൈ. C represents calcium, S indicates silicate. Similarly,
2 means dicalcium silicate. Okay, so the composition is 15 to 30%. Later strength and less heat of hydration. So C2S content is കൂടുതലുള്ളെങ്കിൽ അല്ലെങ്കിൽ ഈ സിമന്റിൽ കൂടുതലുള്ളത് C2S കണ്ടന്റ് ആണെങ്കിൽ അതിന് ലേറ്റർ സ്ട്രെങ്ത്. എന്താണ് ലേറ്റർ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് സ്ട്രെങ്ത്. ഇപ്പൊ നമുക്ക് അറിയാം ഒരു സിമന്റ് ആണെങ്കിലും കോൺക്രീറ്റ് ആണെങ്കിലും അതിന്റെ ഫുൾ സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുന്നത് 28 ഡേയ്സിലാണ്. ഓക്കെ, 28 ഡേയ്സിലാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ഒരു 95% അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 100% സ്ട്രെങ്ത് നമ്മൾ അച്ചീവ് ചെയ്യുന്നത് 28 ഡേയ്സിലാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫുൾ സ്ട്രെങ്ത് അച്ചീവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനുശേഷം അൾട്ടിമേറ്റ്, അതായത് ഏജ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാം. അത് കോൺക്രീറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കോൺക്രീറ്റിൽ സിമെന്റ് ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും നമ്മൾ സിമെന്റ് ആയിട്ട് എവിടെയും നമ്മൾ യൂസ് ചെയ്യാറില്ല. ഒന്നുകിൽ അത് മോർട്ടാർ ആയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാസ്റ്ററിംഗ് പർപ്പസിനൊക്കെ വേണ്ടി ചെയ്യുന്ന മോർട്ടാർ, സിമെന്റ് പ്ലസ് എം സാൻഡ്, അങ്ങനെ ആ ഒരു കോമ്പോസിഷൻ നമ്മൾ യൂസ് ചെയ്യും. അതല്ലെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടാണ് നമ്മൾ സിമെന്റ് യൂസ് ചെയ്യുക. സിമെന്റ് പ്ലസ് ഫൈൻ അഗ്രിഗേറ്റ് പ്ലസ് കോഴ്സ് അഗ്രിഗേറ്റ്, അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലേറ്റർ സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ നമുക്ക് C2S കണ്ടന്റ് കൂട്ടിയാൽ മതി. ദെൻ അനദർ ടേം ഈ C3A. എന്തായിരിക്കും? ട്രൈ കാൽസ്യം അലുമിനേറ്റിന് പറയുന്ന പേരാണ് C3A എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ C3S ഏർലി സ്ട്രെങ്ത് ആണ് നൽകുന്നതെങ്കിൽ C3A നമുക്ക് തരുന്നത് ഏർലി സെറ്റിംഗ് ആണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ കെമിക്കൽ കോമ്പോസിഷൻ പഠിച്ച സമയത്ത് അലുമിന അല്ലെ, അലുമിനേന്റെ ഫംഗ്ഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏർലി സെറ്റിങ്ങിന് ക്വിക്ക് സെറ്റിംഗ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പോൾ ഏർലി സെറ്റിങ്ങിന് കാരണമാകുന്ന കോമ്പൗണ്ട് ആണ് C3A. ആൻഡ് വെരി ഹൈ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ, അതായത് പെട്ടെന്ന് തന്നെ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യും. ആ വാട്ടറായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ, ഏറ്റവും പെട്ടെന്ന് കെമിക്കൽ റിയാക്ഷൻ വാട്ടറായിട്ട് നൽകുന്ന ഒരു കോമ്പൗണ്ട് ആണ് C3A എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ടേബിളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു 3 ടേമിനെ ബേസ് ചെയ്തിട്ടാണ്. ഒന്ന് ഏർലി സ്ട്രെങ്ത്, ദെൻ ഏർലി സെറ്റിംഗ്, ദെൻ വെരി ഹൈ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ. അപ്പൊ ഇതിന്റെ ആ ഒരു ഓർഡർ നിങ്ങൾ ഓർത്തിരിക്കണം. അതായത് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് നൽകുന്ന കോമ്പൗണ്ട് എന്ന് പറയുന്നത് C3S ആണ്. അതുപോലെ ഏർലി സെറ്റിംഗ് തരുന്നത് C3A കോമ്പൗണ്ട് ആണ്. അതുപോലെ തന്നെ വെരി ഹൈ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ വാട്ടറുമായിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്തിട്ട് സെറ്റ് ആവുന്നത് C3A ആണ് എഗെയിൻ. അപ്പൊ ഈ 3 ക്വസ്റ്റ്യൻ ആണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ എക്സാംസിനൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ടേംസ്, ഈ 3 പോയിന്റും ഓരോ കോമ്പൗണ്ടും അതിന്റെ ഫംഗ്ഷനും ഓർത്തിരിക്കുക. ആൻഡ് ഫൈനലി C4AF എന്ന് പറയുന്നത് നോർമലി വിച്ച് ഹൈഡ്രേറ്റ്സ് റാപ്പിഡലി ബട്ട് ഇറ്റ്സ് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ ഈസ് സിഗ്നിഫിക്കൻറ്റ്. അതായത് ഈ 3 കോമ്പൗണ്ട്, ഫസ്റ്റ് 3 കോമ്പൗണ്ടിനാണ് നമുക്ക് ഈ പറഞ്ഞ സിമെന്റിന്റെ സ്ട്രെങ്ത്തിനാണെങ്കിലും ഏർലി സെറ്റിങ്ങിനാണെങ്കിലും ഒക്കെ തന്നെ ഇൻഫ്ലുവൻസ് ഉള്ളത്. ഇവിടെയും ഈ C4AF എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതായത് C3A കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പെട്ടെന്ന് ഹൈഡ്രേഷൻ പ്രോസസ് നടക്കുന്നത് C4AF-ലാണ്. പക്ഷെ അതിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഓക്കെ, സ്ട്രെങ്ത്തിന്റെ കേസിലാണെങ്കിലും സെറ്റിങ്ങിന്റെ കേസാണെങ്കിലും ശ്രദ്ധിക്കുക, സ്ട്രെങ്ത്തും സെറ്റിങ്ങും രണ്ടാണ്. ഓക്കെ, സെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കോൺക്രീറ്റ് നമുക്കൊരു ലിക്വിഡ് സ്റ്റേറ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലെ. ഒരു ഫ്ലോബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ആദ്യം കോൺക്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ ഫ്രഷ് സ്റ്റേജിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്നും സോളിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ സെറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷെ സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെറ്റായ സിമെന്റ് വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അപ്പൊ നമുക്ക് ആ ഒരു ഏജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി അത് ഹാർഡായിട്ട് മാറും. അപ്പോഴാണ് നമുക്ക് സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഹാർഡൻ ആവുന്നത്. അപ്പൊ ആ 2 ടേംസും ഡിഫറെന്റ് ആണ്. സെറ്റിങ്ങും അതുപോലെ തന്നെ ഹാർഡനിങ്ങും രണ്ടാണ്. ഓക്കെ, ക്ലിയർ? ഓക്കെ, സോ ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ദ കോമ്പൗണ്ട് ഓഫ് സിമെന്റ് വിച്ച് റിയാക്ട്സ് ഇമ്മീഡിയറ്റ്ലി വിത്ത് വാട്ടർ ആൻഡ് സെറ്റ് ഫസ്റ്റ്. ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ കോമ്പൗണ്ട്സിൽ ഏതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് വാട്ടറായിട്ട് റിയാക്ട് ചെയ്തിട്ട് സെറ്റ് ആവുന്നത്? ഏതാണ്? ട്രൈ കാൽസ്യം സിലിക്കേറ്റ് ആണോ? ദാറ്റ് ഈസ് C3S. ദെൻ ട്രൈ കാൽസ്യം അലുമിനേറ്റ് ആണോ? ദാറ്റ് ഈസ് C3A. ഡൈകാൽസ്യം സിലിക്കേറ്റ് ആണോ? C2S. ആൻഡ് ഓൾ ഓഫ് ദി എബവ്. ഏതായിരുന്നു ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യുന്നത്, വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് സെറ്റ് ആവുന്നത്? ഏതായിരുന്നു സെറ്റിംഗ്? ഏതാണ് ഏർലി സെറ്റിംഗ്? ട്രൈകാൽസ്യം അലുമിനേറ്റ്. യെസ്, ട്രൈകാൽസ്യം അലുമിനേറ്റ് ഈസ് ദ കറക്റ്റ് ആൻസർ.
ശ്രദ്ധിക്കുക, സെറ്റിംഗ് എന്നുള്ള ടേം ഇമ്മീഡിയറ്റ് സെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടത് ട്രൈകാൽസ്യം അലുമിനേറ്റ് ആണ്. അതുപോലെ തന്നെ ട്രൈകാൽസ്യം അലുമിനേറ്റ് നമ്മൾ ആലോചിക്കേണ്ട വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ ഏറ്റവും കൂടുതലുള്ളത്. ഓക്കെ, ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ അതായത് ലിബറേഷൻ ഓഫ് ഹീറ്റ്, അതായത് എപ്പോഴും സിമെന്റും വാട്ടറും തമ്മിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായിരിക്കും. അതിനെയാണ് നമ്മൾ ഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അത് എക്സോതെർമിക് റിയാക്ഷൻ ആണ്. കാരണം അത് ഏറ്റവും കൂടുതൽ ഡെപ്തിലേക്ക് ഞാൻ പോകുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് വാട്ടറും സിമെന്റും തമ്മിലുള്ള റിയാക്ഷൻ നമ്മൾ ഹൈഡ്രേഷൻ എന്ന് പറയും. അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആണ്. ദെൻ ലിബറേഷൻ ഓഫ് ഹീറ്റ്, അതിനെയാണ് നമ്മൾ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഹീറ്റ് ഏറ്റവും കൂടുതൽ ലിബറേറ്റ് ചെയ്യുന്നത് ട്രൈകാൽസ്യം അലുമിനേറ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് സെറ്റ് ആവുന്നതും ട്രൈകാൽസ്യം അലുമിനേറ്റ് ആണ്. ഓക്കെ, ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ, high percentage of C3S and low percentage of C2S in cement will result. അതായത് C3Sന്റെ കണ്ടന്റ് കൂടുകയും C2S കണ്ടന്റ് കുറയുവാണെങ്കിൽ എന്താണ് സംഭവിക്കുക? റാപ്പിഡ് ഹാർഡനിങ്, ഹൈ ഏർലി സ്ട്രെങ്ത് വിത്ത് ഹൈ ഹീറ്റ് ജനറേഷൻ, മോർ റെസിസ്റ്റൻസ് ടു കെമിക്കൽ അറ്റാക്ക്. സോ ദീസ് ആർ ദ ഓപ്ഷൻസ് A, B, C. അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? റാപ്പിഡ് ഹാർഡനിങ് മാത്രമാണോ, മോർ റെസിസ്റ്റൻസ് ടു കെമിക്കൽ അറ്റാക്ക് ആണോ, അതോ റാപ്പിഡ് ഹാർഡനിങ് ആൻഡ് ഹൈ ഏർലി സ്ട്രെങ്ത് വിത്ത് ഹൈ ഹീറ്റ് ജനറേഷൻ ആണോ, അതോ ഹൈ ഏർലി സ്ട്രെങ്ത് വിത്ത് ഹൈ ഹീറ്റ് ജനറേഷൻ ആൻഡ് മോർ റെസിസ്റ്റൻസ് ടു കെമിക്കൽ അറ്റാക്ക് ആണോ? C3S കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഏർലി സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. ഏർലി സ്ട്രെങ്ത് മീൻസ് ബിയും സിയും. മോർ റെസിസ്റ്റൻസ് ടു കെമിക്കൽ അറ്റാക്ക്, കെമിക്കൽ അറ്റാക്കിനെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല ഈ ഫംഗ്ഷനിൽ, അല്ലെ? C2Sന്റെ ആണെങ്കിലും C3Sന്റെ ആണെങ്കിലും ഒന്നും തന്നെ നമ്മൾ ഫംഗ്ഷനിൽ കെമിക്കൽ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, റൈറ്റ്? ഞാൻ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് C3S ആണ്. C3S ഈസ് റിലേറ്റഡ് ടു ഏർലി സ്ട്രെങ്ത്, റൈറ്റ്? പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് C2S ആണ്. C2S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റർ സ്ട്രെങ്ത്, റൈറ്റ്? ദെൻ പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് C3A ആയിരുന്നു. ദാറ്റ് ഈസ് ഏർലി സെറ്റിംഗ്. ഇതാണ് നമ്മുടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നത്. പിന്നെ C4AF ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വലിയ പ്രത്യേകിച്ച് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഒന്നും ഇല്ല എന്നുള്ളത്. വാട്ട് ഈസ് റാപ്പിഡ് ഹാർഡനിങ്? ഞാൻ പറഞ്ഞു സെറ്റിംഗ് ആൻഡ് ഹാർഡനിങ് ആർ ഡിഫറെന്റ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാർഡനിങ് മീൻസ് സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുക, ഹാർഡ് ഓക്കെ, ഹാർഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ റാപ്പിഡ് ഹാർഡനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് ഹാർഡ് ആവുക. ദാറ്റ് മീൻസ് ഏർലി സ്ട്രെങ്ത്, യെസ്, ഏർലി സ്ട്രെങ്ത്. അപ്പോൾ C3S എന്ന് പറയുന്നത് ഏർലി സ്ട്രെങ്ത്തിന് കാരണമാവും. ദെൻ അപ്പോൾ അറ്റ് ദ സെയിം ടൈം ലോ പെർസെൻറ്റേജ് ഓഫ് C2S ആണ്. അപ്പോൾ C2S കുറഞ്ഞാലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഹൈ ഏർലി സ്ട്രെങ്ത് കിട്ടുന്നത്. ഒബ്വിയസ്ലി വിത്ത് ഹൈ ഹീറ്റ് ജനറേഷൻ. കാര്യം C2S കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? ലേറ്റർ സ്ട്രെങ്ത് ആണ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ട് എന്താണ്? ഹൈ ഏർലി സ്ട്രെങ്ത് കിട്ടും. ദാറ്റ് മീൻസ് ലോ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഓപ്ഷൻ A and B are correct. Okay, so given option C is the correct answer. എങ്ങനെയാണ് ഓപ്ഷൻ C ചൂസ് ചെയ്ത് മനസ്സിലായോ? Okay, next question. Which of the following box compound of cement liberates maximum heat of hydration? Okay, ആ ക്ലിങ്കറിന്റെ ഈ കോമ്പൗണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള C3S, C2S, അതുപോലെ തന്നെ C3A, C4AF, ഈ 4 കോമ്പൗണ്ടിനെ പറയുന്ന പേരാണ് ബോക്സ് കോമ്പൗണ്ട് എന്ന്. കേട്ടോ, അത് ഞാൻ നേരത്തെ പറയാൻ പറ്റുമല്ല. ബോക്സ് കോമ്പൗണ്ട്. കാര്യം ബോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ആണ് ഈ കോമ്പൗണ്ട്സ്, അതായത് ഈ ബേൺ ചെയ്ത് കഴിഞ്ഞാൽ സിമെന്റിന്റെ റോ മെറ്റീരിയൽസ് ബേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ക്ലിങ്കറിൽ ഈ പറഞ്ഞ C3Sന്റെ C2Sന്റെ ഒക്കെ പ്രസൻസ് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആളാണ് ബോഗ് എന്ന് പറയുന്ന ആൾ, സയന്റിസ്റ്റ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അയാളുടെ ആ നെയിമിന് സൂചകമായിട്ടാണ് നമ്മൾ ഇതിന് ബോക്സ് കോമ്പൗണ്ട് എന്നുകൂടി പറയും. അപ്പോൾ ഓക്കെ, ബോക്സ് കോമ്പൗണ്ട്. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സിമെന്റ് ലിബറേറ്റ്സ് മാക്സിമം ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ. ഏതാണ് മാക്സിമം ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ തരുന്നത്? യെസ്, ഓപ്ഷൻ C. ഓപ്ഷൻ C, C3A is the correct answer. മാക്സിമം ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ. ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ ഏറ്റവും കൂടുതലുള്ളത് C3Aക്കാണ്. ഓക്കെ, അതിന്റെ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C3A, then C3S, then C4AF, and then C2S. ഏറ്റവും കുറവുള്ളത് C2Sനാണ്. Okay, so that's all about the composition part. Then next we move on to different types of cement.
ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള മാനുഫാക്ചറിങ് പ്രോസസ് ആണെങ്കിലും കോമ്പോസിഷൻ ആണെങ്കിലും ക്ലിങ്കറിന്റെ കോമ്പോസിഷൻ ആണെങ്കിലും എല്ലാം തന്നെ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിനെ ബേസ് ചെയ്തിട്ടാണ്. ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിനെ പറയുന്ന പേരാണ് OPC എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിൽ certain ചേഞ്ചസ് വരുത്തിയാലാണ് ഞാൻ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബാക്കി എല്ലാ സിമെന്റും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ ഞാൻ ഈ ഗ്രീൻ കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളത് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കാര്യം നമ്മൾ നോർമലി എന്താ പറയുക, എക്സാംസിന്, അതായത് മാർക്കറ്റിൽ യൂസ് ചെയ്യുന്നതല്ല, എക്സാംസിന് സാധാരണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉള്ള ടൈപ്പ് ഓഫ് സിമെന്റ് ആണ് ഞാൻ ഈ ഗ്രീൻ കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം തന്നെ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ്. എന്താണ് ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ്? അതായത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിൽ C3S കണ്ടന്റ് കൂട്ടിയാലാണ് നമുക്ക് ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് കിട്ടുന്നത്. ഇനി C3S കണ്ടന്റിന്റെ കൂടെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ട്, കാൽസ്യം ക്ലോറൈഡ് എന്ന് പറയുന്നത്. ഈ രണ്ട് മെറ്റീരിയലും കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിലേക്കാണ് പറയുന്നത്. അപ്പോൾ ഈ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു നോർമലി 40 to 60% ആണല്ലോ നമ്മൾ C3S കണ്ടന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ C3S കണ്ടന്റ് ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സിമെന്റ് ആണ് റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് എന്ന് പറയുന്നത്. വാട്ട് ഈസ് ലോ ഹീറ്റ് സിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോ ഹീറ്റ് സിമെന്റ് ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ വളരെ കുറവാവണം. അപ്പോൾ എപ്പോഴായിരിക്കും നമുക്ക് ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ കുറവായിട്ടുള്ളത്? വി ഹാവ് ടു ഇൻക്രീസ് C2S കണ്ടന്റ്. അപ്പൊ ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ ഉള്ളത് C3A ആയിരുന്നു, അതിൽ ഏറ്റവും കുറവുള്ളത് C2S-നാണ്. അപ്പോൾ ലോ ഹീറ്റ് സിമെന്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് ഈ C2S കണ്ടന്റ് ഇൻക്രീസ് ചെയ്തിട്ടാണ്. അപ്പോൾ നോർമലി നമ്മൾ വാട്ടർ റീറ്റെയിനിങ് സ്ട്രക്ചേഴ്സ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ടൈപ്പ് ഓഫ് സിമെന്റിൽ ഒരിക്കലും നമ്മളോട് ഡയറക്റ്റ് ആയിട്ട് ഇന്ന സിമെന്റ് എന്താണ് അല്ലെങ്കിൽ ഇന്ന സിമെന്റിന്റെ ഫംഗ്ഷൻ എന്താണെന്നും ചോദിക്കില്ല. പകരം നമുക്ക് സാധാരണ എക്സാംസിൽ നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ തരും. ഓക്കെ, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആപ്ലിക്കേഷൻ തന്നിട്ട് അവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്, ഏത് ടൈപ്പ് സിമെന്റ് ആണ് യൂസ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു റോഡ് റിപ്പയർ വർക്കിന്റെ കേസിൽ. അതല്ലെങ്കിൽ നമുക്ക് ഒരു മൾട്ടി സ്റ്റോറി ബിൽഡിങ്സിൽ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ 25 സ്റ്റോറി 25 നിലയുള്ള ബിൽഡിംഗ് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന്റെ നമുക്ക് തന്നിട്ടുള്ള കൺസ്ട്രക്ഷൻ ഷെഡ്യൂൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓരോ ഫ്ലോർ കഴിഞ്ഞ് അടുത്ത ഫ്ലോറിലേക്ക് പെട്ടെന്ന് ചെയ്യണം. നമുക്കറിയാം നോർമലി നമ്മൾ ഈ ഷട്ടറിംഗ് വർക്ക് ഒക്കെ ചെയ്യുന്നത് ഒരു 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് ഒക്കെ ഷട്ടറിംഗ് കഴിഞ്ഞ് അതെല്ലാം പൊളിച്ച് പിന്നെ അടുത്ത ഫ്ലോറിലേക്ക് പോയി അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഈ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഷട്ടറിംഗിന്റെ ഡ്യൂറേഷൻ കുറയ്ക്കാൻ പറ്റും. അതായത് ഈ 21 ഡേയ്സ് എന്നൊക്കെ പറയുന്നത് നമുക്കൊരു 14 or 7 ഡേയ്സിലേക്കൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് നമ്മൾ റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് യൂസ് ചെയ്യുന്നത്. ദെൻ ലോ ഹീറ്റ് സിമെന്റ് യൂസ് ചെയ്യുന്നത് നമ്മൾ വാട്ടർ റീറ്റെയിനിങ് സ്ട്രക്ചേഴ്സ്, മെയിൻലി ഡാമിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഹീറ്റ് സിമെന്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഡാമിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. ദെൻ സൾഫേറ്റ് റെസിസ്റ്റിംഗ് പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ് എന്ന് പറഞ്ഞാൽ, സ്ലാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തെർമൽ പവർ പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റിനെയാണ് നമ്മൾ സ്ലാഗ് എന്ന് പറയുന്നത്. അപ്പൊ നോർമലി ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിന്റെ ക്ലിങ്കറിന്റെ ഒരു 60% നമ്മൾ ഈ സ്ലാഗ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് പോർട്ട്ലാൻഡ് സ്ലാഗ് സിമെന്റ് കിട്ടുന്നത്. ദെൻ അനദർ ഇമ്പോർട്ടൻറ്റ് ഈസ് പോർട്ട്ലാൻഡ് പസ്ലോണ സിമെന്റ്. ഞാൻ നേരത്തെ പറഞ്ഞു PPC. ഇതാണ് നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നോർമലി ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റിൽ ഒരു 25% പസലോണിക് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോർട്ട്ലാൻഡ് പസ്ലോണ സിമെന്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. എന്താണ് ഈ പസ്ലോണ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പസ്ലോണ മീൻസ് ഇറ്റ് ഈസ് എ സിലീഷ്യസ് മെറ്റീരിയൽ. ഓക്കെ, സിലിക്ക കണ്ടന്റ് കൂടുതലുള്ള ഒരു മെറ്റീരിയലിനെയാണ് നമ്മൾ പസലോണ എന്ന് പറയുന്നത്. ബട്ട് വിച്ച് ഹാസ് നോ ബൈൻഡിങ് പ്രോപ്പർട്ടി വെൻ ഇറ്റ് ആക്ട്സ് എലോൺ. ഓക്കെ, അതായത് അത് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അതിന് ബൈൻഡിങ് പ്രോപ്പർട്ടി ഇല്ല. ബട്ട് വെൻ ഇറ്റ് റിയാക്ട്സ് ഓർ ഇറ്റ് കമ്പൈൻ വിത്ത് സിമെന്റ് പാർട്ടിക്കിൾ ഇറ്റ് പൊസസസ് സം ബൈൻഡിങ് പ്രോപ്പർട്ടി. ഓക്കെ, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നോർമലി നമ്മൾ പസ്ലോണിക് മെറ്റീരിയൽസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലൈ ആഷ് ആണ്. അഗെയിൻ ഫ്ലൈ ആഷ് എന്ന് പറയുന്നതും ഒരു എന്താ പറയുക തെർമൽ പവർ പ്ലാന്റിന്റെ ഒക്കെ ബൈ പ്രോഡക്റ്റ് ആണ്, വേസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. പക്ഷെ നമുക്ക് സിമെന്റിനെ പോലെ തന്നെ കാണാൻ പറ്റുന്ന എന്ന് വെച്ചാൽ അതേ എന്താ പറയാ കളറും അല്ലെങ്കിൽ ഫൈനസ് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് ഫ്ലൈ ആഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്ലൈ ആഷ് പോർട്ട്ലാൻഡ് OPC സിമെന്റിന്റെ ക്ലിങ്കറിന്റെ കൂടെ ഒരു 25% റീപ്ലേസ് ചെയ്തിട്ടാണ് നമ്മൾ നോർമലി PPC മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പൊ ഇനി നിങ്ങൾ ജസ്റ്റ് ഒരു സിമെന്റിന്റെ ബാഗ് നോക്കി നോക്കുക, അതായത് ഫ്ലൈ ആഷ് ബേസ്ഡ് സിമെന്റ് എന്നായിരിക്കും നിങ്ങൾക്ക് കാണുക. അതായത് പോർട്ട്ലാൻഡ് പസ്ലോണ സിമെന്റ് എന്നുണ്ടായിരിക്കും, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ടേമാണ് ഫ്ലൈ ആഷ് ബേസ്ഡ് സിമെന്റ് എന്ന് പറയുന്നത്.
Okay. Oh, എന്താണ് Pozzolanic material എന്നുള്ളത്? Oh, it is a siliceous material which has no binding property when it reacts alone. Okay. അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് അതിന് ബൈൻഡിങ് പ്രോപ്പർട്ടി ഒന്നുമില്ല. ദെൻ കളറിംഗ് പിഗ്മെന്റ്സ് ആഡ് ചെയ്തിട്ടുള്ള സിമെന്റിനെയാണ് നമ്മൾ കളേർഡ് സിമെന്റ് എന്ന് പറയുന്നത്. ദെൻ വൈറ്റ് സിമെന്റ്. നിങ്ങൾക്കറിയാം, നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ, അതായത് ഒരു കൺസ്ട്രക്ഷനിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ് വൈറ്റ് സിമെന്റ് എന്ന് പറയുന്നത്. എന്തായിരിക്കും വൈറ്റ് സിമെന്റ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാറ്റ് ഈസ് ഒബ്വിയസ്ലി ഇറ്റ് ഈസ് വൈറ്റ് ഇൻ കളർ അല്ലെ. എന്തുകൊണ്ടായിരിക്കും വൈറ്റ് കളറായിട്ട് മാറുന്നത്? അതിൽ ഏത് കോമ്പൗണ്ട് കുറവാകുമ്പോഴാണ് വൈറ്റ് സിമെന്റ് നമുക്ക് കിട്ടുന്നത്? യെസ്, അയൺ ഓക്സൈഡ് വളരെ കുറവാകുമ്പോഴാണ് നമുക്ക് വൈറ്റ് സിമെന്റ് കിട്ടുന്നത്. വൈറ്റ് ചോക്ക്, അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് വൈറ്റ് സിമെന്റിന്റെ. ദെൻ ഹൈഡ്രോഫോബിക് സിമെന്റ് ഉണ്ട്, ഹൈ അലുമിന സിമെന്റ് ഉണ്ട്. ഓക്കെ, ഇത് ഡിഫറെന്റ് ടൈപ്സ്. ഈ ഹൈ അലുമിന സിമെന്റിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന്റെ ഇനീഷ്യൽ സെറ്റിംഗ് ടൈം ആണ്. അപ്പൊ നോർമലി നമ്മൾ പറയുന്നത് സിമെന്റ് ആണെങ്കിലും കോൺക്രീറ്റ് ആണെങ്കിലും അതിന്റെ സെറ്റിംഗ് ടൈം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജിപ്സം യൂസ് ചെയ്യുന്നത് പെട്ടെന്നുണ്ടാവുന്ന സെറ്റിംഗ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. നോർമലി നമ്മൾ അസ്യൂം ചെയ്യുന്നത് ഇറ്റ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 30 മിനിറ്റ്സ് എന്നാണ്. അതായത് ഇനീഷ്യൽ സെറ്റിംഗ് ടൈം ഓഫ് സിമെന്റ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 30 മിനിറ്റ്സ്. അതായത് മിനിമം 30 മിനിറ്റ്സ് എങ്കിലും നമുക്ക് ആ സിമെന്റ്, അത് ഇൻ ടേംസ് ഓഫ് മോർട്ടാർ ആയിക്കോട്ടെ അതല്ലെങ്കിൽ കോൺക്രീറ്റ് ആയിക്കോട്ടെ, അത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലിക്വിഡ്, ഒരു ഫ്ലോബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇറ്റ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 30 മിനിറ്റ്സ് എന്നാണ് നമ്മൾ പറയുക. പക്ഷേ ഈ ഹൈ അലുമിന സിമെന്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇനീഷ്യൽ സെറ്റിംഗ് ടൈം എന്ന് പറയുന്നത് 3.5 hours ആണ്. 3 hours 30 minutes ആണ്. ഓക്കെ, പക്ഷേ ഫൈനൽ സെറ്റിംഗ് ടൈം എന്ന് പറയുന്നത് വളരെ ഈ നേരത്തെ പറഞ്ഞ ഒപ്പീസിന്റെ അതുപോലെ തന്നെ സെയിം ആയിരിക്കും. അപ്പൊ ഇതൊരു പ്രത്യേകതയുള്ള സിമെന്റ് ആണ്. നോർമലി ഈ ലൈനിങ് പർപ്പസിൽ, ഫർണസ്, അവിടെയൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ചിമ്മിനിന്റെ കൺസ്ട്രക്ഷൻ, അതായത് ഹീറ്റ് നന്നായിട്ട് റെസിസ്റ്റ് ചെയ്യുന്ന ഒരു സിമെന്റ് ആണ് ഈ ഹൈ അലുമിന സിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ പർപ്പസിലാണ് നമുക്ക് ഈ ടൈപ്പ് സിമെന്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിമെന്റ് എന്ന് പറയുന്നത്. സോ ബേസ്ഡ് ഓൺ ദാറ്റ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, the increased rate of strength gain of rapid hardening cement is achieved by. എങ്ങനെയാണ് റാപ്പിഡ് ഹാർഡനിങ് സിമെന്റ് മാനുഫാക്ചർ ചെയ്യുന്നത്? നേരത്തെ പറഞ്ഞു. എന്താണ്, വാട്ട് ഈസ് ദ റീസൺ ഫോർ ദാറ്റ്? ഏത് കോമ്പൗണ്ട് കൂട്ടിയിട്ടാണ്? C3S ആണോ, C3A ആണോ, C4AF ആണോ, C2S ആണോ? C3S. യെസ്, obviously ഓപ്ഷൻ എ, ഹയർ കണ്ടന്റ് ഓഫ് C3S ആണ്. ഇനി ഇൻ അഡീഷൻ ടു ദാറ്റ്, ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിന്റെ കൂടെ കാൽസ്യം ക്ലോറൈഡ് എന്നുള്ള ടേം കൂടി ഓർത്തിരിക്കുക. കാര്യം റാപ്പിഡ് ഹാർഡനിങ്ങിന് വേണ്ടി സഹായിക്കുന്ന വേറൊരു കെമിക്കൽ കോമ്പൗണ്ട് ആണ് കാൽസ്യം ക്ലോറൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ യു ആർ ആസ്ക്ഡ് ടു കൺസ്ട്രക്ട് എ മാസീവ് കോൺക്രീറ്റ് ഡാം. ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്യാൻ പറഞ്ഞു. ഏത് ടൈപ്പ് സിമെന്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുക? OPC, rapid, yes, option C, yes, low heat cement is the correct answer. കാരണം വാട്ടർ റീറ്റെയിനിങ് സ്ട്രക്ചറിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഓക്കെ, ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? പെട്ടെന്ന് തന്നെ അത് സെറ്റായി പോകാൻ പാടില്ല അല്ലെ. അപ്പോൾ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ, ഹീറ്റ് ജനറേഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞിട്ടിരിക്കണം. അപ്പോൾ ലോ ഹീറ്റ് സിമെന്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദെൻ വൈറ്റ് സിമെന്റ് ഷുഡ് ഹാവ് ലീസ്റ്റ് പെർസെൻറ്റേജ് ഓഫ്. Yes, option D, iron oxide is the correct answer. The initial setting time of high alumina cement? 3.5 hours. Yes, 3 hours and 30 minutes. Option D is the correct answer.